ഹലോ, നമുക്ക് എല്ലാവർക്കും പണമുണ്ടാകണം എന്നാഗ്രഹമുണ്ട്. കാരണം നമ്മളൊരു ദരിദ്ര രാജ്യത്ത്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യത്ത് ജനിച്ച് ബുദ്ധിമുട്ടിലൂടെ ജീവിച്ച് വളർന്നവരാണ്. സാമ്പത്തികമായ ശേഷിയില്ലായ്മ കൊണ്ട് വളരെ ക്ലേശങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ് പൊതുവെ മനുഷ്യർ ഇവിടെ. എന്നാൽ സാമ്പത്തികമായ ഒരു നല്ല അഭിവൃദ്ധി ആണ് എല്ലാ മനുഷ്യനെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു സമയത്ത് നമ്മൾ ഇല്ലാത്തവരായി എന്ന് കരുതി എന്നും അങ്ങനെ ആയിരിക്കേണ്ട ആവശ്യമില്ല. ബിൽഗേറ്റ്സ് തന്നെ ഒരിക്കൽ പറഞ്ഞു, ഒരുവൻ ദരിദ്രനായി ജനിക്കുന്നത് അവൻ്റെ കുറ്റമല്ല, എന്നാൽ ഒരുത്തൻ ദരിദ്രനായി മരിക്കുന്നത് അവൻ്റെ കുറ്റമാണ്. കാരണം ഏതൊരു ദരിദ്രനും അവൻ്റെ നല്ല പ്രവർത്തനം വഴി, അവൻ്റെ അധ്വാനം വഴി നല്ല നിലയിൽ ഉയർന്നു വരുവാൻ സാധിക്കും. നിങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ നിങ്ങൾക്കായാലും എനിക്കായാലും, നല്ല മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ അവർ ബാങ്കിൽ ഇങ്ങനെ കുമിഞ്ഞു കൂട്ടി വയ്ക്കുകയല്ല ചെയ്യുന്നത്. അവർ അത് മനുഷ്യന് പ്രയോജനകരമായ കാര്യങ്ങൾ, അവർക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമായി അത് വിനിയോഗിക്കുക തന്നെ ചെയ്യും. ഉദാഹരണത്തിന് ബിൽഗേറ്റ്സിൻ്റെ ഒക്കെ, ലോകത്തിലെ ഏറ്റവും ധനികന്മാരിൽ ഒരാളായ ബിൽഗേറ്റ്സിൻ്റെ ഒക്കെ സാമ്പത്തിക ശേഷി നല്ല ശതമാനവും ലോകത്തിലെ ദരിദ്രരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തങ്ങൾക്ക് വേണ്ടി തന്നെ കൂട്ടിവെക്കുന്ന ദുഷ്ടരായ കോടീശ്വരന്മാരുണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക്, അവർ ധനികരായാൽ മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടുന്ന നല്ല മനുഷ്യരുണ്ട്. അതിൽ ഏത് ഗണക്കാരനാണ് നിങ്ങളെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ബൈബിളിൽ പറയുന്നു, ഒന്നാമതായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ, സമ്പത്ത് കാശ് ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കിയവനെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ ഉണ്ടാക്കിയെന്നല്ല അതിൻ്റെ അർത്ഥം. ശരിയായ രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി, നിലനിൽക്കുന്ന അഭിവൃദ്ധി ഉണ്ടാകണമെന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണെന്നാണ്. ഇനി രണ്ടാമത് വേറൊരു കാര്യം പറയുന്നുണ്ട്, കഠിനാധ്വാനത്താൽ സമ്പത്ത് വർദ്ധിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ, മനുഷ്യൻ്റെ നല്ല പെരുമാറ്റം വഴി, നല്ല സ്വഭാവം വഴി ദൈവം അവനെ അനുഗ്രഹിച്ചിട്ട് അവന് അഭിവൃദ്ധി ഉണ്ടാകുന്നു. അതുപോലെ മനുഷ്യൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഒരു കാര്യം ചെയ്യാനുണ്ട്, അവൻ്റെ കഠിനാധ്വാനം, അവൻ്റെ പഠനം, അവൻ്റെ കഷ്ടപ്പാടിലൂടെ അവൻ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ച് ഉത്സാഹഭരിതനായി കഠിനാധ്വാനം ചെയ്ത് അവൻ സമ്പത്തുണ്ടാക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾക്ക് കൊയ്ത്ത് കിട്ടുവാൻ, കൊയ്യാനായിട്ട് വളരെ വിളവുകൾ കൊയ്തെടുക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ആരാണ് കൊയ്യുന്നത്? വിതയ്ക്കുന്നവനാണ് കൊയ്യുന്നത്. ആരാണോ വിതയ്ക്കുന്നത് അവനാണ് പിന്നീട് ഒരു കൊയ്ത്ത് കിട്ടുന്നത്. അപ്പോൾ വിതയ്ക്കാതെ നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ തത്വം മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ നിരന്തരം വിതച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ കൊയ്ത്തിനെ തടയുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ ഇതൊരു കശുമാവാണ്. ഇത് തന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് കശുവണ്ടി കിട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ ഇനിയും എൻ്റെ ഭാര്യയും കൂടെ കുഴിച്ചിട്ടതാണ് ഈ കശുവണ്ടി വർഷങ്ങൾക്ക് മുമ്പ്. അതുപോലെ പല സംഗതികളുമുണ്ട്. ഇതെല്ലാം ഞങ്ങൾ വിത്ത് മേടിച്ചുകൊണ്ട് വന്ന്, ചിലതൊക്കെ ഞങ്ങൾ ചുമന്നുകൊണ്ട് വന്ന്, ബസ്സെ കയറ്റി കൊണ്ടുവന്ന് കുഴി കുത്തി കുഴിച്ച് വെച്ചതിൻ്റെ ഫലമാണ് തേങ്ങായും മറ്റ് പല സാധനങ്ങളും അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് ഈ തത്വം അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും കുഴിച്ചു വെക്കാനായിട്ട്, വിത്ത് വിതയ്ക്കാനായിട്ട് വളരെ ഉത്സുകനാണ്. അപ്പം നിങ്ങൾ വിത്ത് വിതച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കൊയ്ത്ത് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ അനുഭവം ഞാൻ ചില നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, 2010 തോന്നുന്നു, എൻ്റെ ഭർത്താവ് കൂലിപ്പണിയാണ്, അതുകൊണ്ട് മാത്രം കുടുംബം കഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്കിവിടെ ഒരു വരുമാനം ഉണ്ടാകണം, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് അങ്ങനെ ഒരു വർഷത്തെ
അവരുടെ അധ്വാനവും എന്നോട് നിരന്തരമായ കാര്യങ്ങൾ ചോദിച്ച് ചെയ്ത് വ്യവസായ വകുപ്പ് വഴി ഒരു സഹായം ചെയ്ത് അവർ അതനുസരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇന്ന് അവർ കുടുംബത്തിൻ്റെ സാമ്പത്തിക പ്രധാന സ്രോതസ്സായി മാറിക്കഴിഞ്ഞു. എനിക്കതിൽ വളരെ സന്തോഷമാണ്. കാരണം അവർ ആ കുടുംബത്തിൻ്റെ ഒരു വലിയ വരുമാന സ്രോതസ്സായി അവർ മാറി. ഒരു പണിയും ഇല്ലാതെ വേണമെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് ടി വിയും കണ്ട് സീരിയലും കണ്ട് ജീവിതം കഴിക്കാമായിരുന്നു. നിങ്ങളിങ്ങനെ ജീവിതത്തിൽ വീട്ടിലിരുന്ന് സീരിയൽ കണ്ട് വെറുതെ ജീവിതം പാഴാക്കിയിട്ട് പണമില്ലെന്ന് പറയുന്ന ആളാണെങ്കിൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങളാണ് അതിന് ഉത്തരവാദി. നിങ്ങൾ എന്തെങ്കിലും ഒരു തൊഴിൽ പഠിക്കാൻ ഇറങ്ങുക, തൊഴിൽ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് ഗവൺമെൻറ് ചെയ്തിരിക്കുക എത്രയോ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രാമീണ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ കേന്ദ്ര സർക്കാർ എല്ലാ ജില്ലയിലും ആരംഭിച്ചിട്ടുണ്ട്. റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇൻ എവറി ഡിസ്ട്രിക്ട് ദാറ്റ് ഈസ് റൺ ബൈ ദ ലീഡ് ബാങ്ക് ഓഫ് ദാറ്റ് ഡിസ്ട്രിക്ട്. അതാത് ജില്ലയിലെ ലീഡ് ബാങ്കാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പം ഈ റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടുത്തെ ആ ജില്ലയിലെ ലീഡ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്ഥാപനം കാണും. അവിടെ ഒരാഴ്ച മുതൽ, മൂന്ന് ദിവസം മുതൽ ഒരു മാസം വരെയുള്ള പരിശീലനങ്ങൾ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ രാവിലെ ചെന്ന് വൈകുന്നേരം വരെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അതിനിടയ്ക്ക് ചായ ഊണൊക്കെ സൗജന്യമായി തരും. 5 പൈസ നിങ്ങൾ ഫീസ് കൊടുക്കണ്ട. ഭക്ഷണവും തന്ന് നിങ്ങൾ വൈകുന്നേരം വീട്ടിൽ പോന്നാൽ മതി. ഒരു മാസത്തെയൊക്കെ ബ്യൂട്ടി പാർലർ ട്രെയിനിങ് നിങ്ങൾക്ക് 5 പൈസ കൊടുക്കാതെ മാത്രമല്ല, അവിടെ ചെന്നിരിക്കുമ്പോൾ രുചികരമായ ഭക്ഷണവും തന്നെ നിങ്ങളെ. ഇത്രയൊക്കെ ചെയ്തിട്ട് അത് പ്രയോജനപ്പെടുത്താതെ സീരിയൽ കണ്ടിരിക്കുക എന്ന് പറഞ്ഞാലോ. നിങ്ങൾ ഇന്ന് തന്നെ പോവുക, നിങ്ങളുടെ ജില്ലയിലെ ലീഡ് ബാങ്ക് ഏതാണെന്ന് അന്വേഷിക്കുക. ആ ലീഡ് ബാങ്കിൻ്റെ ആ ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ അടുത്ത് എവിടെയെങ്കിലും റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവിടെ പോയി പേര് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ പഠിക്കേണ്ടത് ആ പഠിക്കാനുള്ള ട്രെയിനിങ് വരുമ്പോൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വഴി നടത്തുന്ന ചില പരിശീലനങ്ങളെക്കുറിച്ച് പറയാം. ഓർഗാനിക് ഫാമിങ്ങിന് ഇന്ന് വലിയ സാധ്യതയുണ്ട്. കാരണം വിഷമടിച്ചുള്ള ഭക്ഷണ സാധനങ്ങൾ, പച്ചക്കറികൾ കഴിച്ച് മനുഷ്യൻ ക്യാൻസർ വന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭാഗം ആൾക്കാരെങ്കിലും ഉണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ള പച്ചക്കറികളും ഫലങ്ങളും നൽകുന്നതിന് വേണ്ടിയുള്ള കൃഷിരീതികളാണ്, വിഷമടിക്കാത്ത കൃഷിരീതികളാണ് ഓർഗാനിക് ഫാമിംഗ്. അതിനുവേണ്ടി ട്രെയിനിങ് നൽകുന്നു. പിന്നെ മറ്റൊന്ന് ഹാൻഡ് എംബ്രോയിഡറി, വേറൊന്ന് ചക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ട്രെയിനിങ്. ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ 15 ദിവസത്തെ ട്രെയിനിങ്, ഓർഗാനിക് ഫാമിംഗ് 6 ദിവസത്തെ, ചക്ക പ്രോസസ്സിങ് 6 ദിവസത്തെ, ഇൻസ്റ്റലേഷൻ ഓഫ് CCTV സെക്യൂരിറ്റി അലാം സ്മോക്ക് ഡിറ്റക്ടർ. ഇങ്ങനെയുള്ള CCTVയുടെ ഇൻസ്റ്റലേഷനും സ്മോക്ക് ഡിറ്റക്ടർ, തീപിടുത്തം ഉണ്ടായാൽ അത് അറിഞ്ഞ് അലാം കൊടുക്കാനുള്ള സംവിധാനമൊക്കെ, അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ പരിശീലനമുണ്ട്. അത് 15 ദിവസമാണ്. ഇൻവെർട്ടർ ആൻഡ് UPS നിർമ്മാണം, സർവീസിങ്, നെറ്റിപ്പട്ട നിർമ്മാണം, ചിക്കി ആൻഡ് പപ്പട നിർമ്മാണം, ഫുഡ് പ്രോസസ്സിങ്, അലുമിനിയം ഫാബ്രിക്കേഷൻ, തയ്യൽ, മ്യൂറൽ പെയിൻറ്റിങ് ഓഫ് ഫാബ്രിക്, തുണിയിലുള്ള മ്യൂറൽ പെയിൻറ്റിങ്, സെൽഫോൺ സർവീസിങ്, ബാഗ് മേക്കിംഗ്, സോളാർ LED എക്യുപ്മെൻറ്റ്, ഗാർമെൻറ്റ് മാനുഫാക്ചറിങ് ഫോർ വിമിൻ, പപ്പട നിർമ്മാണം, ഫാഷൻ ഡിസൈനിങ്, ബേസിക് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി, ബ്യൂട്ടി പാർലർ മാനേജ്മെൻറ്റ്. ബ്യൂട്ടി പാർലറിൻ്റെയൊക്കെ ട്രെയിനിങ് സൗജന്യമായിട്ട് 1 മാസത്തെ ട്രെയിനിങ് കൊടുക്കുക. കൂൺ കൃഷി, വെജിറ്റബിൾ കൾട്ടിവേഷൻ അണ്ടർ പോളിഹൗസ്, പുതിയ രീതിയിലുള്ള വെജിറ്റബിൾ കൾട്ടിവേഷന് പരിശീലനം കൊടുക്കുന്നു. കോഴി വളർത്തൽ, മത്സ്യം വളർത്തൽ, ഇങ്ങനെ നിങ്ങൾക്കൊരു ഉപജീവന മാർഗത്തിന് വേണ്ട അനവധി വ്യത്യസ്തമായ പരിശീലനങ്ങൾ നൽകുന്നു.
അപ്പോൾ അവയിൽ ഏതാണോ നിങ്ങൾക്ക് കൊള്ളാവുന്നത് അത് വർണ്ണം തിരഞ്ഞെടുത്തിട്ട് അതിന് പേര് കൊടുക്കുക. ആ പരിശീലനം വരുമ്പോൾ അവർ നിങ്ങളെ അറിയിക്കും, നിങ്ങൾ അതില്ലാത്ത സൗജന്യമായി പഠിക്കുക, പഠിച്ചിട്ട് അതിൻ്റെ പരിപാടികൾ ചെയ്യാൻ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുക. അപ്പോൾ ജീവിതത്തിൽ വെറുതെ ഇരുന്ന സമയങ്ങൾ കളഞ്ഞിട്ട് ശരീരത്തിന് രോഗവും പിടിച്ച് മാനസികമായും തളർന്ന് സാമ്പത്തികമായും ശുഷ്കിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. കഠിനാധ്വാനത്തിലൂടെ ദൈവസഹായത്തോടു കൂടി നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾക്ക് നല്ല സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് വരാൻ സാധിക്കും. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഓൾ ദ ബെസ്റ്റ്. ഗോഡ് ബ്ലെസ് യു. ഈ ചാനൽ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് പ്രയോജനകരമായ സാമ്പത്തികവും മാനസികവും ശാരീരികവുമായി മെച്ചപ്പെടാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലെ വീഡിയോകളെല്ലാം കാണുക, അതിൻ്റെ നോട്ടുകൾ തയ്യാറാക്കുക. നിങ്ങളുടെ ജീവിതത്തിന് അത് ഗുണം ചെയ്യും. താങ്ക് യു.